السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسول الله، أما بعد. കെ ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ നിന്നും. പള്ളി ദർസിൽ കഴിഞ്ഞു കൂടുന്നതിനിടയിലാണ് ഞാൻ മലയാളം വായിക്കാനും എഴുതാനും ശീലിച്ചത്. കായംകുളത്തിനടുത്ത് കീരിക്കാട് ദേശത്ത് ഉമർകുട്ടി മൗലവിയെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹം എൻ്റെ സഹപാഠി മാത്രമല്ല, ഗുരുനാഥനുമാണ്. മലയാളം പഠിപ്പിച്ചത് അദ്ദേഹമാണ്. ആദ്യം അറബി മലയാളത്തിൽ അക്ഷരം എഴുതും, അതിൻ്റെ താഴെ മലയാളം അക്ഷരം വരച്ചു കാണിക്കും. അങ്ങനെ അക്ഷരങ്ങൾ ഒന്നൊന്നായി പറഞ്ഞും എഴുതിയും ശീലിച്ചു. ക്രമേണ കൊച്ചു കൊച്ചു വാക്കുകൾ കൂട്ടി വായിക്കുകയും എഴുതുകയും ചെയ്തു. കത്തുകൾ എഴുതാൻ ശീലിച്ചു. പത്രം കുറച്ച് വായിച്ചു തുടങ്ങി. അങ്ങനെ അടിവച്ചടിവച്ച് മുന്നോട്ട് പതുക്കെ നടന്നു നീങ്ങി. ചെറിയ ലേഖനങ്ങൾ എഴുതി, ലഘുലേഖകൾ ഓരോന്നായി പ്രസിദ്ധീകരിച്ചു, പുസ്തകങ്ങൾ തയ്യാറാക്കി, പ്രൂഫ് റീഡിംഗ് പഠിച്ചു, മാസികയുടെ പബ്ലിഷറായി, പത്രാധിപരായി. അങ്ങനെ നേരത്തെ പറഞ്ഞ പി സി കടലുണ്ടിയെ പോലുള്ള ഭാഷാ നിപുണനും മതനിഷേധികളുമായവരുമായി എഴുത്തുകളും സംവാദങ്ങളും നടത്തേണ്ടി വന്നു. ഇതൊന്നും എൻ്റെ കഴിവായി ഒരിക്കലും തോന്നിയിട്ടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അവൻ്റെ കാരുണ്യം, അള്ളാഹു മനസ്സിന് നൽകിയ ധൈര്യവും ആത്മവിശ്വാസവും നിമിത്തം ഞാൻ അധ്വാനിച്ചു, സൽഫലം ലഭിച്ചു. സർവസ്തുതിയുടെയും പ്രശംസകളുടെയും ഉടയവനായ റബ്ബാകുന്നു എല്ലാ സ്തുതിയും. എൻ്റെ ഉസ്താദും ആത്മസുഹൃത്തുമായ ഉമർകുട്ടി മൗലവി ഈ ലോകം വിട്ടുപോയി. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയും കരുണ ചൊരിയുകയും ചെയ്യട്ടെ. അദ്ദേഹം സുന്നിയായിരുന്നുവെങ്കിലും അയവുള്ളവനായിരുന്നു. എന്നോട് എന്നും സ്നേഹത്തിൽ തന്നെ വർത്തിച്ചു. ഇടക്ക് ഞങ്ങൾ സന്ധിക്കുമായിരുന്നു. കായംകുളം കീരിക്കാട് ദർസിൽ അദ്ദേഹം മുദരിസായിരുന്ന കാലത്ത് ഒരിക്കൽ ഞാൻ അവിടെ ചെന്നു. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം കുറെ ആളുകളെ കൂട്ടി തജ്വീദ് ക്ലാസ് നടത്തി. ഹിസ്ബോധുക എന്നാണ് അതിന് പറയാറ്. ഖുർആൻ ഓതുന്നതിന് ചില നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. അത് ശരിക്കും പാലിച്ചുകൊണ്ട് ഓതണം. ഈ ക്ലാസ്സിൽ പങ്കെടുത്ത കുറെ ശിഷ്യന്മാർ എനിക്കുണ്ടായിരുന്നു. ആരൊക്കെയെന്ന് ശരിക്കും ഓർക്കുന്നില്ല. അവരിൽ ഒരാളാണ് കായംകുളത്ത് പ്രധാന സലഫി പ്രവർത്തകനായി തീർന്ന അബ്ദുൽ ഖദിർ സാഹിബ്. ഒരു എൽ പി സ്കൂൾ മാനേജറായിരുന്നു. നിരന്തരം ബന്ധപ്പെടുകയും തമ്മിൽ കാണുകയും കത്തുകൾ കൈമാറുകയും ചെയ്തുകൊണ്ടിരുന്നു. അടുത്തിടെ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മകനും സലഫി പ്രവർത്തകനാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം തിരൂർക്കാട് വരികയും കാണുകയും കുറെ നോട്ടീസുകളും ലഘുലേഖകളും കൊണ്ടുപോകുകയുമുണ്ടായി. ബാപ്പയുടെ സ്വഭാവം തന്നെ. അബ്ദുൽ ഖദർ സാഹിബും ഇങ്ങനെയായിരുന്നു. എൻ്റെ നോട്ടീസുകളും ലഘുലേഖകളും കെട്ടിക്കൊണ്ടു പോകും. യാത്ര ചെയ്യുന്നിടത്തെല്ലാം അത് വിതരണം ചെയ്യും. സഞ്ചരിക്കുന്ന പ്രബോധകൻ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ പരലോകം വെളിച്ചമാക്കി കൊടുക്കട്ടെ. തിരൂരങ്ങാടി യത്തീം ഖാനയുടെ മാനേജറായി ഞാൻ കുറേ കാലം ജോലി നോക്കിയിട്ടുണ്ട്. അന്നൊരിക്കൽ എൻ്റെ സഹപാഠിയും ഗുരുവുമായ ഉമർകുട്ടി മൗലവി എന്നെ കാണാൻ വന്നു. തൻ്റെ മകന് വേണ്ടി എന്നെക്കൊണ്ട് ഒരു ശുപാർശ നടത്തിക്കാനായിരുന്നു. മകൻ അറബിക് മുൻഷി പരീക്ഷ എഴുതിയിട്ടുണ്ട്. കരുവള്ളി മുഹമ്മദ് മൗലവിയോട് മകന് വേണ്ടി ഞാൻ ശുപാർശ പറയണം എന്നതായിരുന്നു എൻ്റെ സുഹൃത്തിൻ്റെ ആഗ്രഹം. തികച്ചും അവിഹിതമായ കാര്യം. ഞാൻ അത് ചെയ്യുകയില്ലെന്ന് പറഞ്ഞാൽ നല്ലവനായ എൻ്റെ സുഹൃത്ത് ദുഃഖിക്കും, ചിലപ്പോൾ പിണങ്ങിയെന്നും വരാം. യഥാർത്ഥത്തിൽ അപ്പോൾ ദുഃഖിതനായത് ഞാനായിരുന്നു. ഒടുവിൽ വളരെ നയപരമായി നല്ല വാക്ക് പറഞ്ഞ് ഒരു വിധത്തിൽ ഞാൻ രക്ഷപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ താനൂർ വലിയ കുളങ്ങര പള്ളിക്കടുത്ത് ഇഹിയ ഉലൂം മദ്രസ, അന്നത്തെ പല അറബി കോളേജുകളേക്കാൾ വലിയ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ദർസ്. ഞാൻ കുറേ നാൾ അവിടെ വിദ്യാർത്ഥിയായിരുന്നു. പള്ളിക്കരികിൽ ഉണ്ടായിരുന്ന ഒരു കെട്ടിടത്തിലാണ് ക്ലാസ് നടത്തിയിരുന്നത്. പ്രസിദ്ധ സുന്നി പണ്ഡിതനും നല്ല പ്രസംഗകനുമായിരുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഈ പഠന കേന്ദ്രത്തിൻ്റെ സ്ഥാപകനും പ്രധാന ചുമതലക്കാരനുമായിരുന്നു. 8 വർഷത്തോളം അദ്ദേഹം അവിടെ സേവനമനുഷ്ഠിച്ചു. മലബാറിൽ പരക്കെ അറിയപ്പെട്ട പ്രശസ്തനായിരുന്നു അദ്ദേഹം. കേരളത്തിൽ തന്നെ അന്നത്തെ പ്രാമാണികരായ മുസ്ലിയാക്കളുടെ മുൻനിരയിൽ നിന്നിരുന്ന ഒരാൾ. അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് പ്രസംഗ പരിശീലനത്തിന് ഏർപ്പാട് ചെയ്തിരുന്നു. അവിടെ വിദ്യാർത്ഥി സമാജത്തിൻ്റെ കീഴിൽ നടന്നു വന്നിരുന്ന പ്രസംഗ ക്ലാസ്സുകളിൽ ഞാനും പങ്കെടുക്കുമായിരുന്നു. പത്രവായനക്കും അദ്ദേഹം സൗകര്യം ഏർപ്പെടുത്തി. ഈ രണ്ട് കാര്യത്തിലും താല്പര്യമുണ്ടായിരുന്ന എനിക്ക് നല്ലൊരു മാനസിക വികാസത്തിന് ഈ ദർസ് ജീവിതം കളമൊരുക്കി. വിദ്യാർത്ഥി സമാജത്തിലെ പ്രസംഗ ചർച്ചകളിലെ
മുഖ്യ വിഷയം വഹാബിസമായിരുന്നു. വഹാബികളെന്ന ഒരു പുതിയ വിഭാഗം ഉടലെടുത്തിട്ടുണ്ടെന്നും ഇസ്ലാമിനെ തകർക്കുകയും നശിപ്പിക്കുകയുമാണ് ഇവരുടെ മുഖ്യ ലക്ഷ്യമെന്നും പലരും ഉണർത്തിക്കൊണ്ടിരുന്നു. സമുദായത്തിൽ തലമുറകളായി നിലനിന്നു വരുന്ന മുഴുവൻ ആചാരങ്ങൾക്കും എതിരാണ് ഇക്കൂട്ടർ. കാക്ക കാരണവന്മാരെയും മഹാത്മാക്കളെയും ഔലിയാക്കളെയും പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ഈ വർഗത്തിൻ്റെ സ്ഥാപക നേതാവ് നജിദിലെ ഷെയ്ത്താൻ എന്ന് ആലിമീങ്ങൾ വിധി എഴുതിയ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന മഹാദുഷ്ടനാണെന്നും സമാജത്തിലെ പ്രസംഗങ്ങളിലൂടെ സദാ കേട്ടുകൊണ്ടിരുന്നു. വഹാബി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ തലവൻ കെ എം മൗലവി എന്ന പേരിലുള്ള ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഉസ്താദ് തന്നെ ഒരിക്കൽ കെ എം മൗലവിയുടെ പേർ പറഞ്ഞ് ലയനത്ത് ചൊല്ലുന്നത് ഞാൻ കേട്ടു. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ച് പറഞ്ഞു പരത്തിയ കാര്യങ്ങൾ പച്ച നുണയാണെന്ന് ചില പരിശോധനകളിൽ നിന്നും എനിക്ക് ബോധ്യമായി. എന്ത് കേട്ടാലും അപ്പടി വിഴുകുന്ന അന്ധമായ അനുകരണ സ്വഭാവം ചെറുപ്പം മുതൽക്കേ എനിക്കുണ്ടായിരുന്നില്ല. പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് എതിരിൽ അധ്യാപകർ പ്രവർത്തിക്കുന്നതും സമൂഹത്തെ അതിനെ പ്രേരിപ്പിക്കുന്നതും പലപ്പോഴും എന്നെ അസ്വസ്ഥനാക്കിയിരുന്നു. അതുകൊണ്ടായിരിക്കാം കേൾക്കുന്നത് അങ്ങനെ തന്നെ വിഴുങ്ങാൻ മനസ്സ് സമ്മതിച്ചിരുന്നില്ല. വഹാബിസത്തിൻ്റെ വേരറുക്കുന്ന ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് ക്ലാസ്സിൽ വെച്ച് കേട്ടു. അതിൻ്റെ കർത്താവായ മഹാപണ്ഡിതനെ ആകാശമുട്ടെ വാഴ്ത്തുന്നതും കേട്ടു. സെയ്യിദ് അഹമ്മദ് സൈനി ദഹ്ലാൻ ആയിരുന്നു ആ പണ്ഡിതൻ. സുന്നികളുടെ ഏറ്റവും ആദരണീയനായ നേതാവായി ഇന്നും ദഹ്ലാൻ വാഴ്ത്തപ്പെടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ദഹ്ലാൻ്റെ പേരിൽ ജാറമോ ഉറൂസോ മൗലിദോ ഉണ്ടായില്ല. സുന്നി പാരമ്പര്യത്തിൽ ഇതൊരു അതിശയമാണ്. ഈ ഗ്രന്ഥം ആദ്യമായി വായിച്ചപ്പോൾ വഹാബികളെക്കുറിച്ച് വളരെ മോശമായ കാഴ്ചപ്പാടാണ് മനസ്സിൽ ഊറിക്കൂടിയത്. ഇസ്ലാമിനെതിരിൽ ഇറങ്ങി പുറപ്പെട്ട അങ്ങേയറ്റം ദുഷിച്ച വർഗമാണിവർ എന്ന് തോന്നിപ്പോയി.